ഹലോ മൂവീസ് ക്ലാബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ് സിനിമയെ സംബന്ധിച്ച് മികച്ച സമയമാണിത്. വിപണി മൂല്യവും കലാമൂല്യവും ഉൾച്ചേർത്ത ചിത്രങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. ഒന്നാം നിര താരങ്ങളിൽ നിന്ന് മാത്രമല്ല അത് സംഭവിക്കുന്നത്, മറിച്ച് അതല്ലാത്തവരിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. അവയൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ഫലം ബോളിവുഡ് അടക്കം പല ചലച്ചിത്ര മേഖലകളും പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴും കോളിവുഡിൽ പൊതുവെ ലാഭക്കണക്കുകളാണ് കേൾക്കുന്നത്. ഈ വർഷത്തെ തമിഴ് റിലീസുകളിൽ തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും മികച്ച റിലീസ് ദിന കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒപ്പം അവ നേടിയ കളക്ഷനും നോക്കാം. തുണിവ് 21.4 crore ആയിരുന്നു റിലീസ് ദിനത്തിൽ തുണിവ് കളക്ട് ചെയ്തത്. അജിത് നായകനായ ചിത്രമായി ഏറ്റവും ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം കൂടിയാണ് തുണിവ്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ചിത്രം വൻ ഹിറ്റായിരുന്നു ആ സമയത്ത്. ഒ ടി ടിയിലും മികച്ച സ്വീകാര്യത നേടിയ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ഇന്ത്യയിൽ ഒന്നാമതായിരുന്നു. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായ മഞ്ജു വാര്യരാണ് തുണിവിലെ നായികയായി എത്തിയത്. രണ്ടാമതായി വരുന്ന ചിത്രമാണ് വാരിസ്. 20.38 crore വിജയ് നായകനായി ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം വാരിസ് നേടിയത്. വംശി പൈഡിപ്പള്ളിയാണ് ചിത്രത്തിൻ്റെ സംവിധാനം. വിജയുടെ നായികയായി എത്തിയത് രശ്മിക മന്ദാനിയായിരുന്നു. മൂന്നാമതായി വരുന്ന ചിത്രമാണ് പൊന്നീൻ സെൽവൻ 2. 16.5 crore പൊന്നീൻ സെൽവൻ റിലീസ് ദിനത്തിൽ നേടിയ കളക്ഷൻ. മണിരത്നത്തിൻ്റെ ഇതിഹാസ ചിത്രമാണ് പൊന്നീൻ സെൽവൻ. വിക്രം, കാർത്തി, ജയം രവി, ഐശ്വര റായ് ബച്ചൻ, തൃഷ കൃഷ്ണൻ, റഹ്മാൻ, പ്രഭു, ജയറാം, ശരത് കുമാർ, വിക്രം പ്രഭു, ബാബു ആൻ്റണി, റിയാസ് ഖാൻ, ലാൽ, അശ്വിൻ കാകുമാനു, റിയാസ് ഖാൻ, ശോഭിത, ഐശ്വര്യ ലക്ഷ്മി, ജയചിത്ര തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ തന്നെ നിരവധി പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. നാലാമതായി വരുന്ന ചിത്രമാണ് മാമന്നൻ. 8.8 crore ആയിരുന്നു മാമന്നൻ റിലീസ് ദിനത്തിൽ നേടിയത്. മാരി സെൽവരാജായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. വടിവേലു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച മാമന്നൻ സിനിമയിൽ ഫഹദ് ഫാസിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രത്നവേലു എന്ന പ്രതിനായക കഥാപാത്രത്തെയാണ് ഫഹദ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഉദയനിധി സ്റ്റാലിനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മാവീരൻ 7.1 crore ആയിരുന്നു ശിവകാർത്തികേയൻ നായകനായി പ്രദർശനത്തിനെത്തിയ മാവീരൻ കളക്ട് ചെയ്തത്. മടോണി അശ്വിനാണ് ചിത്രത്തിൻ്റെ സംവിധാനം. മടോണി അശ്വിൻ്റേതാണ് ചിത്രത്തിൻ്റെ തിരക്കഥയും. മാവീരൻ പൊളിറ്റിക്കൽ ഫാൻറ്റസി ആക്ഷൻ ചിത്രമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഇറ്റ്സ് മീ നിയ സൈനിങ് ഓഫ്.